ഹായ് ഹലോ നമസ്കാരം. നാലാമുറ എന്ന് പറയുന്ന ഒരു മലയാള സിനിമ ഞാൻ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. നമ്മുടെ ദീപു അന്തിക്കാട് എന്ന് പറയുന്ന ഒരു ഡയറക്ടറാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുള്ളത്. ഇതിനെ കഥ തിരക്കഥ എഴുതിയിട്ടുള്ളത് സൂരജ് വി ദേവ് എന്ന് പറയുന്ന ആളാണ്. മ്യൂസിക് കൈലാസ് മേനോൻ ആണെന്ന് തോന്നുന്നു, കൈലാസ് മേനോൻ അങ്ങനെയാണ്. നമ്മുടെ ഇത് പ്രൊഡ്യൂസ് ചെയ്തത് എന്താ സുധീഷ് പിള്ള, അതേപോലെ കുറച്ച് ആൾക്കാരൊക്കെയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മേജറായിട്ട് കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിട്ടുള്ളത് ബിജു മേനോൻ, അലൻസിയർ, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ സോമസുന്ദരം, ഗുരു സോമസുന്ദരം, ഇവരൊക്കെയാണ് ഇതിൻ്റെ മേജറായിട്ടുള്ള കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ നല്ല വശങ്ങൾ അല്ലെങ്കിൽ നല്ലത് എന്ന് പറയാന്നുണ്ടെങ്കിൽ, ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണിത്. ഇതിൽ അതിൻ്റെ ഉപരി ഇതൊരു മൈൻഡ് ഗെയിമാണ്. അതായത് സാധാരണ നമ്മൾ പോലീസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ ശാരീരികമായി ഉപദ്രവിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഓരോ തെളിവുകളൊക്കെ എടുത്ത് സിനിമ അല്ലെങ്കിൽ കൊലപാതകി ആരാന്ന് കണ്ടുപിടിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു കൊലപാതകം അത് അയാളെന്ന് ഒരാളാന്നുള്ളൊരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് അയാളെ പിന്തുടർന്ന് അയാളെ ചോദ്യം ചെയ്ത് അത് കണ്ടെത്തുന്നതാണ് ഈ സിനിമ. അതിനകത്ത് ഈ ക്രിമിനൽ ആയിട്ടുള്ള ആളും അതുപോലെ തന്നെ പോലീസും നടത്തിവരുന്ന നല്ല മൈൻഡ് ഗെയിംസ് അത് വളരെ എൻഗേജിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ബിജു മേനോനും അതേപോലെ സോമസുന്ദരത്തിൻ്റെയും ഓരോ സിറ്റുവേഷനിൽ വരുമ്പോൾ അവരുടെ ഭാവ പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് സോമസുന്ദരം ഒരു കാലഘട്ടം വരെ എന്തൊക്കെയോ ഒളിക്കാൻ മറയ്ക്കുന്ന ഒരാളായിട്ട് അതിനകത്ത് കുറച്ച് നേരം കാണപ്പെടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പ്രണയം വരുന്നു, പിന്നെ അതുവരെ പ്രതികാര, അങ്ങനെ കുറച്ച്, ഞാൻ അതൊരു സ്പോയിലർ ആക്കുന്നില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് വളരെ മനോഹരമായിട്ട് ഈ സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സന്ദേശം അതാണ് ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അതായത് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ വളരെ സുലഭമായി അല്ലെങ്കിൽ വളരെ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിച്ചു വരുന്ന ഹൈ എൻഡ് ലഹരികളും അതുപയോഗിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ചെറിയൊരു പാകപ്പഴയും അല്ലെങ്കിൽ ആ ഉന്മാദത്തിൽ എന്തൊക്കെ നമ്മൾ ചെയ്യും, അറിയാതെ ചെയ്യും, ഏതറ്റം വരെ പോകാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ബോധവൽക്കരണം കൂടി ഈ സിനിമയിലുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു മെസ്സേജാണ് ക്യാരി ഫോർവേഡ് ചെയ്യുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിലെ മ്യൂസിക് പല ഭാഗങ്ങളിലും നമുക്ക് വേണ്ടത്ര ഒരു പഞ്ച് തരുന്നുണ്ടായിരുന്നില്ല. ചെറുതായിട്ട് ലാഗുകളുണ്ട്, ഒരു വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ള ചിത്രീകരണങ്ങൾ പല ഭാഗങ്ങളിലും നമ്മൾ കണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് സിനിമയുടെ ഒരു നെഗറ്റീവ് വശങ്ങളെന്ന് പറഞ്ഞാൽ. എന്നിരുന്നാലും ഇതൊരു വൺ ടൈം വാച്ച് മൂവിയാണ്. ഒരു രസം, ഒരു സമയം ഇല്ലാത്ത സമയം ഉണ്ടാക്കിക്കൊണ്ട് പോയി കാണേണ്ട മൂവിയാണെന്ന് ഞാൻ പറയില്ല. ഒഴിവ് സമയങ്ങളിൽ ഒ ടി ടിയിലോ മറ്റോ വരുമ്പോൾ വളരെ മനോഹരമായിട്ട് ഒരു തവണ കാണാൻ പറ്റുന്ന ഒരു മൂവിയായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യണം. നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, ഇല്ലാത്തവരുണ്ടെങ്കിൽ ബൈ ബൈ. പിന്നെ ഇത് കാണുന്നതും അല്ലെങ്കിൽ ഈ സിനിമ കാണുന്നതും, എനിക്ക് സിനിമ കാണുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും അത് ഒരു ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഡേ ടു ഡേ ലൈഫിൻ്റെ ഒരു ഭാഗമായതുകൊണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കുക അല്ലെങ്കിൽ നിങ്ങളോട് അതിൻ്റെ കാര്യങ്ങൾ പറയുക എന്നുള്ളത് ഒരു അന്തർലീനമായിട്ടൊരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടുമാണ് ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂസ് പറയുന്നത്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും, ഇഷ്ടപ്പെടുന്നവർ കൂടെ നിൽക്കുക, ഇഷ്ടപ്പെടാത്തവർ ഓക്കെ ബൈ ബൈ. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.